സ്ലീപ്പ് ഡിവോഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം തന്നെ. ദമ്പതിമാർ പരസ്പര സമ്മതത്തോടുകൂടി രണ്ട് മുറികളിൽ ഉറങ്ങുന്നത്. അത് പലപ്പോഴും കൂർക്കംവലി മൂലം ഒരാൾക്ക് ഉറക്കം തടസ്സപ്പെടുന്ന ഒരു ഘട്ടം ഉണ്ടാവുകയോ മറ്റെന്തെങ്കിലും അസുഖങ്ങളുള്ളപ്പോൾ ചിലർക്ക് AC വേണം, ചിലർക്ക് AC വേണ്ട, ഇങ്ങനെയുള്ള പ്രത്യേക കണ്ടീഷൻസിലും ഒക്കെ ദമ്പതിമാർ പരസ്പരം വഴക്കിട്ട് പിരിഞ്ഞു കിടക്കുന്നതിനെയല്ല, ഒരുപാട് സമയം ഒരുമിച്ചിരുന്ന് സംസാരിച്ച് നല്ല സുഖകരമായിട്ടുള്ള നിമിഷങ്ങൾ പങ്കിട്ടതിന് ശേഷം മാറിക്കിടക്കുന്നതിനെയാണ് സ്ലീപ്പ് ഡൈവോഴ്സ് എന്ന് പറയുന്നത്. ഈ സ്ലീപ്പ് ഡിവോഴ്സ് ദമ്പതികൾ തമ്മിൽ, പ്രത്യേകിച്ചും പല സെലിബ്രിറ്റീസും ഇങ്ങനെ ചെയ്യാറുണ്ട്. അത് പരസ്പര സമ്മതത്തോടു കൂടി മാത്രമേ ചെയ്യാറുള്ളൂ. ഇനി സ്ലീപ്പ് അപ്നിയ പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക്, ഒരുപാട് കൂർക്കംവലിയുള്ളവർക്ക് ഒരു പോളിസോംനോഗ്രഫി ടെസ്റ്റിംഗ് ചെയ്ത് ഉറക്കത്തിനിടയിൽ ശ്വാസം നിലച്ചു പോകുന്നുണ്ടോ എന്നുള്ള